നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാണ് വീഡിയോ ചെയ്യണത്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതി ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി. ഞാനിപ്പോൾ തൃശ്ശൂരാണുള്ളത്. ഇവിടെ പ്രശ്നങ്ങളില്ലയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മൾ സേഫായിട്ടുള്ളൊരു നടത്തമാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മഴ നടത്തം, റെയിൻ വാക്ക്, അതാണ് ഇന്നത്തെ വീഡിയോ. വാ, ഇന്ന് ചെറിയൊരു റെയിൻ വാക്ക് അല്ലെങ്കിൽ ഒരു മഴ നടത്തം. അത്യാവശ്യം മഴ നല്ല കാറ്റുണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, ചുമ്മാ ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കുക. സ്ഥലമൊക്കെ കാറ്റ്. ഓക്കെ, മാസ്ക് എന്തായാലും വെക്കണമല്ലോ, അല്ലാണ്ട് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. എപ്പോഴും നമ്മൾ അകലം പാലിച്ച് തന്നെ വേണം പോകാൻ. പ്രത്യേകിച്ച് ഇവിടെ ആരുമില്ല, ഒഴിഞ്ഞു കിടക്കുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പുറത്തോട്ട് ഇറങ്ങിയത്. അല്ലാണ്ട് ഞാനൊരിക്കലും നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം വയലേറ്റ് ചെയ്തിട്ടല്ല പോകണം, ഇപ്പോഴത്തെ റൂൾസ് ഒന്നും വയലേറ്റ് ചെയ്തിട്ടല്ല പോകണത്. അപ്പോൾ അതുകൊണ്ട് ആരും ചീത്ത വിളിക്കരുത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാവരും അടിപ്പോയി, എല്ലാ മേഖലകളും അടിപ്പോയി. എന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ 3-4 മാസമായിട്ട് ജോലിക്കൊക്കെ സ്ഥിരം പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ പലരും വീടിൻ്റെ ഉള്ളിൽ തന്നെ, പലരും നിലവിലുണ്ടായിരുന്ന ജോലിയൊക്കെ വിട്ടിട്ട് മറ്റു പല ജോലികൾക്കും പോകാൻ തുടങ്ങി. അവിടെയും ശോഭിക്കാണ്ട് ഒരു രക്ഷയില്ലാണ്ട് നിൽക്കുന്നവരുണ്ട്. നമ്മളായാലും പോലും നമുക്കും വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു സംഭവം ഒന്ന് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പഴയ പോലെയൊക്കെ ട്രാവൽ ചെയ്തുകൊണ്ടൊക്കെ പോകാൻ പറ്റും. പക്ഷെ കഴിയണ്ടേ. കുറേ നാളായി ഇങ്ങനെ പുറത്തിറങ്ങി നടന്നിട്ട്. ഒറ്റയ്ക്കാണ്, വീട്ടിൽ വൈഫും കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൊണ്ടുപോകുന്നത് ശരിയല്ല, ചെറിയ കുട്ടിയല്ലേ, പുറത്തിറങ്ങുന്നത് ശരിയല്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു 200 മീറ്റർ 300 മീറ്റർ ഒന്ന് നടന്നിട്ടൊക്കെ വരാം. ഇവിടെ അടുത്തൊരു തോടുണ്ട്, കുത്തിയൊലിച്ച ഒഴുകുന്ന തോട്, പാറത്തോടെന്ന് പറയണം. അപ്പോൾ അത് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഏരിയയാണ്. അധികം ആൾത്താമസം കുറവാണ് ഇവിടെ. പക്ഷെ നല്ല രസമാണ്, മഴയത്തൊക്കെ നല്ല രസമാണ്. ഇത് കണ്ടില്ല, അതാണ് ഞാൻ പറഞ്ഞ തോട്. തോടെന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ തോടല്ല, അത്യാവശ്യം നല്ല ഒഴുക്കുള്ളൊരു സംഭവമാണത്. ശരിക്കും പറഞ്ഞാൽ ഈ വഴി കൂടി നമുക്ക് തൃശ്ശൂരേക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല. എന്നാൽ അപ്പുറം ഒരു ഏരിയ കണ്ടെയ്ൻമെൻറ് സോൺ ഉണ്ട്, അതുകൊണ്ട് നമുക്കിപ്പോൾ പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ സ്ഥിരം ആൾക്കാർ തോട് കാണാനും കുളിക്കാനൊക്കെ വന്നാണ്. ഇതൊന്നും അല്ല കേട്ടോ, വെള്ളം അങ്ങനെ പൊങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് 2 ദിവസം കൂടി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തോട് ഇതിലും ഹെവി ആവും. പേടിയാ കൂടെ വെക്കാനായിട്ട്. നമ്മുടെ 2018 ഫ്ലഡിൻ്റെ ടൈമിൽ ഏകദേശം ഈ തോട് കരകവിഞ്ഞൊഴുകി. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കാണുന്ന വീടുകൾക്കില്ലേ, അതൊക്കെ നല്ല രീതിയിൽ മുങ്ങിപ്പോയി. ശരിക്കും തോട് ശരിക്കും ഫുള്ളായിട്ട് കര കവിയുന്നതിന് മുമ്പ് ഞങ്ങൾ കാറുമായിട്ട് ഇതുവഴി രക്ഷപ്പെട്ടു. മണിക്കൂറുകൾക്ക് ശേഷം ഇവിടെ ഫുള്ളായിട്ട് മൂടി. അപ്പോൾ അന്ന് കണ്ട ഒരു തോടിൻ്റെ ഭീകരത ഇപ്പോൾ ഇല്ലെങ്കിലും മഴ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ രീതിയിലൊക്കെ വെള്ളം കയറിയായിരുന്നു. ഇപ്പം ഈ പ്രാവശ്യം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറയാൻ പറ്റില്ല. അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൊറോണ ഉണ്ട്, എല്ലാ പണ്ടാരും ഉണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല, അതാ കാര്യം. ഇവിടെ ശരിക്കും ആൾക്കാർ കുളിക്കണേ അലക്കൊക്കെ ചെയ്യണ സ്ഥലമുണ്ട് അത്. പക്ഷേ ഇപ്പം ഈ വെള്ളമൊക്കെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ശരിക്കും താഴെ പാറകളൊക്കെയാണ്. വെള്ളമില്ലാത്ത സമയത്ത് അവിടെ വരെയൊക്കെ നമുക്ക് നടന്നൊക്കെ പോവാം. പക്ഷെ ഇപ്പം നല്ല കുത്തിയൊഴുക്കല്ലേ. പക്ഷെ ഇപ്പം നല്ല കുത്തിയൊഴുക്കായതുകൊണ്ട് പറ്റൂല, റിസ്ക്കാണ്. മഴ ഇപ്പോൾ ചെറിയൊരു ശമനമുണ്ട്, പക്ഷേ ഏത് നിമിഷവും കട്ടിയാവും. കണ്ടോ, ചെറിയൊരു കൊടയുടെ ബലത്തിലാണ് നമ്മൾ കളിക്കണത്. ക്യാമറ മാക്സിമം നനയരുതല്ലോ, നമ്മൾ നനഞ്ഞാലും കുഴപ്പമില്ല. തിരിച്ച് വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പുറത്ത് പോയിട്ട് ഒരു വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും പച്ചപ്പ് നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് വെള്ളം കയറിയായിരുന്നു ഇവിടെയൊക്കെ. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, നിങ്ങൾ കണ്ടാന്നറിയില്ല. പക്ഷെ ഇപ്പം എന്തായാലും ദൈവം സഹായിച്ച ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല, എത്താതിരിക്കട്ടെ. നമുക്ക് ഏതായാലും തിരിച്ച് വീട്ടിലേക്ക് കിടക്കാം.
ഇതൊക്കെ മാവൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വേനൽക്കാലം ആകുമ്പോൾ മാങ്ങ പൊട്ടിക്കാനൊക്കെ വരും ഇവിടെ ആൾക്കാർ, പിള്ളേരും എല്ലാവരും വരും. ഇങ്ങോട്ട് ഒരു വഴിയും കൂടി പോകുന്നുണ്ട്. ഈ വഴിക്ക് കുറേ നേരെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മണ്ണുത്തിയിലേക്ക് പോകട്ടോ. ഒരു കണക്ടിവിറ്റി ഉണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാണ്. ഇവിടെ ഒരു മനുഷ്യനില്ല. സാധാരണ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാകുന്നതാണ് പാലത്തിൻ്റെ അവിടെയൊക്കെ. ഇപ്പോൾ അപ്പുറം കണ്ടെയ്ൻമെൻറ് സോൺ ആയതുകൊണ്ടായിരിക്കും ഒരു മനുഷ്യനും ഇല്ല കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കാടായിട്ട് സെറ്റ് ഇട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഷോർട്ട് ഫിലിമൊക്കെ എടുക്കാം കേട്ടോ. ഒരു സെറ്റപ്പ് ഉണ്ട് ഉള്ളിൽ. കുറച്ച് നാളുകളായിട്ട് വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പുറത്തേക്ക് പോകുന്നുള്ളൂ. അതുപോലെ തന്നെ ഇൻഡോർ വീഡിയോ തന്നെയാണ് ഓൾമോസ്റ്റ് നമ്മളെടുത്തത്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട് ഒരു വീഡിയോ എങ്കിലും സേഫായിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്രകൃതിയൊക്കെ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്തുകൂടെ. കൂടുതലും പ്രവാസികളാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള റിക്വസ്റ്റുകൾ കുറേ വന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ജസ്റ്റ് ഒരു കുറച്ച് നേരമെങ്കിലും ഒന്ന് പുറത്തോട്ടിറങ്ങി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ അളിയനാണ്. നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മാസ്ക് ഇട്ടോട്ടാ, മാസ്ക് ഇട്ടാണ്ട് പോകണ്ട. പോകണോ? വരുന്നുണ്ടോ ഇനി? ഉണ്ടാവൂലല്ലേ? ഞാൻ വിളിക്കാം. ഓക്കെ, കാണാം. അളിയൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ കേക്കൊക്കെ ഉണ്ടാക്കി ഇവിടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട് കേക്കിൻ്റെ ഫോട്ടോസ്. അപ്പോൾ പുള്ളി ഇന്ന് പോവുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി വീട്ടിലേക്ക് പോവാം. സമയം വൈകണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ കാഴ്ചകൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ. അപ്പോൾ ദൈവം സഹായിച്ചെല്ലാം പഴയതുപോലെ ആകട്ടെ. കൊറോണയൊക്കെ പോട്ടെ. നമുക്ക് ഇതേപോലെ തന്നെ ഔട്ട്ഡോർ വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ എടുക്കാം. അതിനുള്ള അവസരം ഉടൻ തന്നെ കൈവരട്ടെ എന്ന് വിചാരിക്കട്ടെ. അതിനുള്ള അവസരം ഉടൻ തന്നെ കൈവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നതാണ്. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും ഗുഡ് ബൈ.